എല്ലാവർക്കും മല്ലു ഫിലിം മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ്മയുടെ പുതിയ വെബ് സീരീസിന്റെ റിലീസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 18+ വെബ് സീരീസുകൾ ഒരുക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ OTT പ്ലാറ്റ്ഫോമാണ് എസ്മ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എസ്മ എന്ന OTT പ്ലാറ്റ്ഫോം പല വിവാദങ്ങളിലും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ആ വിവാദങ്ങൾ ഇപ്പോൾ ഒഴിഞ്ഞുവെന്ന് നമുക്കിപ്പോൾ 100% വിശ്വസിക്കാൻ സാധിക്കും. കാരണം ആ വിവാദത്തിലെ പ്രധാന കണ്ണിയായ പാൽ പായസത്തിലെ നായികയാണ് അടുത്ത വെബ് സീരീസ് ആയി പുറത്തു വരാൻ പോകുന്നത്. എസ്മയുടെ അടുത്ത വെബ് സീരീസ് ആണ് ദ സൗണ്ട്സ് ഓഫ് ഫോറസ്റ്റ്. ഈ ഒരു 18+ വെബ് സീരീസിന്റെ റിലീസും ഇപ്പോൾ എസ്മ OTT പ്ലാറ്റ്ഫോം ഒഫീഷ്യൽ ആയിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഡിസംബർ 7-ാം തീയതിയാണ് ഈ ഒരു വെബ് സീരീസ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ പാൽ പായസത്തിന്റെ 3-ാം ഭാഗവും വരുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എസ്മയുടെ പുതിയ വെബ് സീരീസ് ആയ ദ സൗണ്ട്സ് ഓഫ് ഫോറസ്റ്റ് എന്ന വെബ് സീരീസ് നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. എസ്മ പ്ലാറ്റ്ഫോമിന്റെ പുതിയ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.